ഹേ ഗൈസ്, ഇന്ന് വാട്ട് ഐ ഈറ്റിൻ്റെ ഡേ ആണേ. രാവിലെ തന്നെ കഴിച്ച് കുറച്ച് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് ചായ ഉണ്ടായിരുന്നു, അതും പിന്നെ ബിസ്ക്കറ്റും കൂടെ ആയിട്ടായിരുന്നു കേട്ടോ കഴിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നലത്തെ പൊറോട്ടയും ചിക്കനും ബാക്കിയിരുന്നു, അത് ഞാൻ എടുത്ത് കഴിച്ചു. 2 ചോക്ലേറ്റ് എടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ചോറും പൊരിച്ച മീനും സാമ്പാറും തോരനും ആയിട്ടായിരുന്നു കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് ഡേറ്റ്സ് എടുത്ത് കഴിച്ചായിരുന്നേ. പിന്നെ രാത്രി ഇഡ്ഡലിയും സാമ്പാറും പൊരിച്ച മീനും ആയിട്ടായിരുന്നു കഴിച്ചത്.